ആറ്റിങ്ങൽ വലിയകുന്ന് ആശുപത്രിയിൽ വൻ സാമ്പത്തിക അഴിമതിയും പകൽക്കൊള്ളയും നടക്കുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയകുന്ന് ആശുപത്രിയിലെ സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ചു. അവരിപ്പോ അല്പത്തെ പൈസ അടച്ചുകൊണ്ട് ഇവിടെ ഇരിക്കും. അവരുടെ പേരിൽ എന്ത് നടപടി എടുത്തു? ഇപ്പോൾ പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഡി എം ഒ ഉൾപ്പെടെ ഉള്ളവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതറിയാനായിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഞങ്ങൾക്ക് കളക്ഷൻ ഇല്ല, ക്യാഷ് ബില്ല് ആക്കിയിട്ടില്ല, ഡെയിലി നമ്മുടെ മാനുവൽ ഇതായിരുന്നു ഇല്ല. ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയത് പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഞാൻ വന്നിപ്പോൾ 2 മാസമായിട്ടുള്ളൂ. അപ്പോൾ അതുവരെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ പൈസയുടെ അപ്പോൾ എന്നും നേരത്തെ തന്നെ ഉണ്ട് ചെറിയ ചെറിയ ഇതായിട്ട്. അപ്പോൾ വീഴ്ച ഉണ്ടായിട്ടുണ്ട് കുട്ടിയുടെ ഭാഗത്ത് നിന്ന്, അത് അറിയിപ്പ് കൊടുത്തു, അതിന് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിന് ലീവ് എടുത്തു, സുഖമില്ലാതെ തന്നെയാണ്. അപ്പോൾ HMC ഈ കാര്യം കഴിഞ്ഞ HMC ഞാനിത് അവതരിപ്പിച്ചു. അതിനകത്ത് എല്ലാ വിവിധ രാഷ്ട്രീയ കക്ഷികളും ഉണ്ട്, കോൺഗ്രസ് മെമ്പർമാർ, HMC അംഗങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഞാൻ അത് ചർച്ചയിൽ വെച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് തീരുമാനം എടുക്കാനുള്ളത്. ആ കമ്മിറ്റിയിൽ ഇതിനെക്കുറിച്ച് വേറെ ഒന്നും വന്നിട്ടില്ല പുറത്താക്കുന്ന കാര്യം. പക്ഷെ ഞാനത് DMI അറിയിച്ചിട്ടുണ്ട്, ഈ കുട്ടിയെ പുറത്താക്കിയിട്ടുണ്ട്, ആ പൈസ വയ്ക്കണമെന്നുള്ള ഒരു പേപ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, മെമ്മോ കൊടുത്തു. അപ്പോൾ ആ കുട്ടി പൈസ ഏകദേശം വെച്ച് കഴിഞ്ഞു. അല്ല, അഡ്മിനിസ്ട്രേറ്റർ ഞാനാണ്. HMC സ്റ്റാഫ് ആയതുകൊണ്ടാണ് അവർക്ക് വിട്ടുകൊണ്ടിരുന്നത്, അവരുടെ ബോഡി അല്ലേ തീരുമാനിക്കാവുള്ളത്. അവരങ്ങനെ പറഞ്ഞില്ല HMC അങ്ങനെ പോലീസ് നടപടിക്കോ ബാക്കി HMC കമ്മിറ്റിയിൽ ഈ ജില്ലക്കകത്തുള്ള മൊത്തം ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്, ഈ ആശുപത്രിയിലെ ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്. ഒന്ന് മേഡം അല്ല അന്ന് ഇരുന്ന മറ്റൊരു ചോദ്യം, അതവിടെ നിൽക്കില്ല. HMC കമ്മിറ്റിയിൽ ഇതേ കണക്കുള്ള അലിഗേഷൻ നടക്കുമ്പോൾ അതിന്റെ ഉത്തരവാദി കസ്റ്റോഡിയൻ എന്ന് പറയുമ്പോൾ മേഡം. ആ മേഡം ഈ ഇതേ കണക്കൊരു മോഷണം നടത്തുന്നതിനെ സംബന്ധിച്ച് പോലീസിലെ റിപ്പോർട്ട് ചെയ്യാതെ DMI ഒക്കെ നമ്മളിന്ന് കാണുന്നുണ്ട്, DMI കാണുന്നുണ്ട്, മിനിസ്റ്ററെ കാണുന്നുണ്ട്, അവർക്ക് പരാതി കൊടുക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് ചെയ്യാതെ അവരെ സംരക്ഷിക്കുന്ന CPM നയം മറ്റുള്ള രാഷ്ട്രീയ ആ നയത്തിന് മേഡം കൂട്ടു നിൽക്കരുത്. ശക്തമായിട്ടുള്ള സമരവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദികൾ ആരൊക്കെയാണ് അതിലിപ്പം ഈ പറഞ്ഞ വ്യക്തികളല്ലാതെ താരത്തെ ഇതിനകത്ത് കൂട്ടുന്നുണ്ട്? അവരെയൊക്കെ പ്രതിയാക്കാനുള്ള ഉത്തരവാദിത്തം പോലീസാണ്. അത് അവരെ കണ്ടുപിടിച്ചുള്ളത് ആരൊക്കെയാണ് ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണ്? ആശുപത്രിയിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയ വനിതയെ പിരിച്ചുവിട്ടിട്ടും പോലീസിനെ അറിയിച്ചില്ല എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിക്കാരായാലും അത് BJP പ്രതിനിധിയായാലും CPM CPA പ്രതിനിധിയായാലും അവരിതിൽ ഇൻവോൾവ് ആണെങ്കിൽ അവരുടെ മേൽ കേസെടുക്കണം. എന്തുകൊണ്ട് അഡ്വൈസറി കമ്മിറ്റിയിലുള്ളവർ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഇതിനെ സംബന്ധിച്ച് പോലീസിൽ പരാതി കൊടുത്തില്ല? പോലീസിൽ പരാതി കൊടുത്തിരുന്നെങ്കിൽ അവർ എത്ര രൂപ ഇവിടെ നിന്ന് തിരിമറി നടത്തിയെന്നും ആ തിരിമറി നടത്തിയ പണം ആരുടെ കയ്യിലൊക്കെ വന്നിട്ടുണ്ടെന്നും ഒക്കെയുള്ളത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനല്ലേ? അപ്പോൾ അത് പോലീസാണ് ചെയ്യേണ്ടത്. ഇതാരാണോ, ഏത് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ളവർ, അതോ ഇവരെല്ലാവരും കൂട്ടായി ചേർന്നാണോ ഇവിടെ തിരുമറി നടത്തിയിരിക്കുന്നത്? ഇതിനെ സംബന്ധിച്ചൊക്കെ അന്വേഷിച്ച് അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനാണല്ലോ. അതുപോലെ നിരവധി പരാതികൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ അസുഖമായി ആരെങ്കിലും കടന്നു വന്നാൽ ഇവിടെ CPM ഭരിക്കുന്ന സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഉള്ള ആംബുലൻസുകൾ ഉടനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അവരെ അതിനകത്ത് കയറ്റി നേരെ റെഫർ ചെയ്യുകയാണ് തിരുവനന്തപുരത്തേക്ക്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറയുന്നത്, അയ്യോ ഈ ചെറിയ അസുഖത്തിന് ഇവിടെ എന്തിനാ പറഞ്ഞയച്ചത്, നിങ്ങൾ തിരിച്ചു പൊയ്ക്കോളാൻ പറയും, അവിടെ തന്നെ പൊയ്ക്കോളാൻ പറയും, ഉടനെ തിരിച്ചു വരും. അപ്പോൾ ആംബുലൻസ് ചാർജ് അവിടെ ഈടാക്കുന്നതോടൊപ്പം ഇതിൻ്റെ ഓഹരി ആർക്കാണ് കിട്ടുന്നത്? ആംബുലൻസ് ചാർജ് അവർ എടുക്കുന്നതോടൊപ്പം ഇതിൻ്റെ ഒരു ഓഹരി ഇതിനകത്തുള്ള ആർക്കൊക്കെ കൊടുക്കുന്നുണ്ട്? അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വ്യാപകമായ പരാതി ഇന്നിവിടെ നിലവിലുണ്ട്. വലിയൊന്ന് ആശുപത്രിയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഇത് CPM ഒരു സാമ്പത്തിക സ്രോതസ്സായിട്ടുള്ള ആശുപത്രി. ഇവിടെ വയ്ക്കുന്ന സ്റ്റാഫുകളെല്ലാം CPM ലിസ്റ്റിൻ പ്രകാരം കൊടുക്കുന്ന സ്റ്റാഫുകളെയാണ് വെച്ചേക്കുന്നത്. 99% കോവിഡ് കാലത്തെ സ്റ്റാഫുകളെ വെച്ചു, ആ സ്റ്റാഫുകളെല്ലാം DYFI സ്റ്റാഫുകളാണ് വെച്ചത്. അപ്പോൾ ഇവിടെ നടക്കുന്ന, അപ്പം നമ്മൾ പലപ്പോഴും നിരീക്ഷണത്തിലാണ് ഈ ആശുപത്രിയെ സംബന്ധിച്ച്. ഇപ്പം ഈ ഒരു വളരെ ഗുരുതരമായിട്ട്
നമ്മളെ എൻ്റെ തന്നെ 200,000 രൂപയ്ക്ക് പുറത്തുള്ള ഈ തിരിമറിയെ സംബന്ധിച്ചുള്ള ലിസ്റ്റ് എൻ്റെ കൈവശം ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ സുരഭി എന്ന് പറയുന്ന ഒരു പെങ്കൊച്ചിന്, ആ സുരഭി എന്ന് പറഞ്ഞ പെങ്കൊച്ചിനെ കൊടുത്തേക്കുന്ന ഇവിടുത്തെ CPM ഏരിയ കമ്മിറ്റിയിൽ നിന്നാണ് കൊടുത്തേക്കുന്നത്. അവരെന്താ ചെയ്തേക്കുന്ന, കാർബൺ വയ്ക്കാതെ പൈസ എഴുതി, പൗപ്പത്തി രൂപ വെച്ച് മേടിക്കുന്ന ഇത് എഴുതി പൈസകളിങ്ങനെ എടുത്ത് ഇത് പോകുന്ന ആരാണ്? പാർട്ടി സഖാക്കളുടെ കയ്യിൽ തന്നെയാണ് പോകുന്നത്. ഇതിപ്പോഴൊന്ന് പിടിക്കപ്പെട്ടു. ആ പിടിക്കപ്പെട്ടവർ ഈ ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വേണ്ടപ്പെട്ടവർ, എന്നെ വിശ്വസിച്ചവർ തന്നെയാണ് ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അപ്പം അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ എന്താ, അവരെല്ലാവരും ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള CPM നേതാക്കളും ഭരണസമിതിയും എല്ലാവരെയും കൂടെ സൂപ്രണ്ടിൻ്റെ മധ്യസ്ഥയിൽ സംസാരിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാക്കി. എന്താ ധാരണ? അത് എടുത്ത പൈസ കുറച്ച് കുറച്ച് അടയ്ക്കും അടയ്ക്കും, അതുകൊണ്ട് കേസെടുക്കൽ അതുവരെ ഒന്ന് വെളിയിലിറക്കി നിർത്തിയേക്കാം, പൈസ അടച്ചു തീർന്നിട്ട് തിരിച്ചെടുത്താൽ മതി. ഈ ധാരണ പ്രകാരം ഈ സൂപ്രണ്ട് അതിന് കൂട്ടുന്നു, സൂപ്രണ്ട് കൂട്ടുന്നു. ആ ധാരണ പ്രകാരം അവർ അല്പച്ച പൈസകളായിട്ട് 8-9 തവണ അടച്ചിട്ടുണ്ട്. അടച്ച് ഈ പൈസയെല്ലാം മേടിച്ച് വീണ്ടും ഈ കള്ളയെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്താനായിട്ടാണ് സൂപ്രണ്ടിൻ്റെ ശ്രമമെങ്കിൽ അതിനെ ശക്തമായി ഈ സമൂഹത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ശക്തമായ സമരപരിപാടിയായിട്ട് ഞാൻ കോൺഗ്രസിൻ്റെ മണ്ഡലം വൈസ് പ്രസിഡൻ്റ് എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലും ഇതിനെതിരെ ശക്തമായ സമരപരിപാടിക്ക് നമ്മൾ രൂപം കൊടുക്കും. ഈ ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തിന് ഈ സൂപ്രണ്ട് ഭാഗത്ത് നിന്ന് ഇപ്പോൾ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അവർ ഇന്ന് പരാതി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ സൂപ്രണ്ടിനെ തടയുന്ന പരിപാടിയായിട്ട് INDC കോൺഗ്രസും സംയുക്തമായിട്ട് മുമ്പോട്ട് പോകും. ഇത്രയും ഗുരുതരമായ ഒരു നിയമലംഘനം ഉണ്ടായിട്ട് മോഷണ കേസാണ്, ഒരു FIR ഇടാൻ വേണ്ടി മാഡത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് തീരുമാനം ഉണ്ടാകുന്നത്? ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ സ്റ്റാഫാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ച് എല്ലാ കക്ഷികളും ഉള്ള ചെയർപേഴ്സൺ ഉൾപ്പെടെ എല്ലാവരുടെ അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഈ വിഷയം അവതരിപ്പിച്ചു. കമ്മിറ്റിയിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെയാണ് തീരുമാനം എടുക്കേണ്ടത്. ആ ഒരു അതിന്റെ പ്രകാരമാണ്. ശാസ്തവട്ടം രാജേന്ദ്രൻ, യു പ്രകാശ്, ബി മനോജ്, MH അഷ്റഫ്, ഗോപി വലിയകുന്ന്, ആലംകോട് പ്രകാശ്, കോരാണിലാൽ, സുദർശനൻ പിള്ള, ഹേമന്ത് കുമാർ, ചന്ദ്രശേഖരൻ, രത്നകുമാർ, സുലൈമാൻ ആലംകോട് തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. ആ പൈസ ഇപ്പൊ പരാതി ആയപ്പോഴും ഞങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നെന്ന് അറിഞ്ഞുകൊണ്ട് പൈസ തിരിച്ചു കൊടുത്തിരിക്കുന്നു. ഒരുപാട് ഇങ്ങനെ ഇതാണ്. പിന്നെ രാത്രി അവരെ കണ്ണ് പരിശോധിക്കാനുള്ള ഡോക്ടറെ കാണാൻ വന്നു. അപ്പൊ ആ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് അവർക്ക് അവര് ഇന്ന് പൈസ മേടിച്ചു. ഇപ്പൊ പറയുന്ന ഡോക്ടറുണ്ടല്ല, ഇത് സംബന്ധിച്ച് സൂപ്രണ്ട് ശ്രദ്ധയെ പരാതിയായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ മറ്റാരുടെയെങ്കിലും? അല്ല, സൂപ്രണ്ട് ഈ തുണ്ട് ഡോക്ടർ നോക്കിട്ട് അത് നാളെ വേറെ നാളെ വേറെ എടുക്കണം, പിന്നെ അഞ്ചു രൂപയുടെ കേസല്ല മാഡം. പക്ഷേ ഇന്ന് തന്നെ കണ്ണ് പരിശോധിക്കുന്ന ഡോക്ടറെ ഇല്ലാതിരുന്ന കൂടി ആ പൈസ മേടിച്ചു. അപ്പൊ ഇപ്പോഴും പറയുന്ന ഡോക്ടർ ഇല്ലാന്ന്, പക്ഷേ രാവിലെ അവര് പിന്നെ പൈസ മേടിച്ചു. അതിനൊരു നിയമം വേണ്ട. ഇവിടെ പാർട്ടിക്കാർ വരണമെന്നിപ്പോ പിടച്ചെടുത്ത് പൈസ നമുക്ക് എടുത്ത് തരാൻ കാര്യമൊന്നും ഇവരൊക്കെ എടുക്കാം.
പാർട്ടിക്കാർ. എച്ച് പി ന്യൂസ് ആറ്റിങ്ങൽ.